സൽമാൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചക്കക്കുറുക്കുണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊരു കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. നന്നായി വെന്ത് ഉടഞ്ഞു കിട്ടണം. ഇതിപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതെ. ഇതിൽ നമ്മൾ ഏലക്ക ഇട്ടിട്ടുണ്ട്. 3-4 ഏലക്ക ഇതിനകത്ത് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായി ഇളക്കി കൊടുക്കണം. പാകത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കായി കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. അരിമാവാണ് ചേർത്തിരിക്കുന്നത്. വറുത്ത അരിമാവാണ് ചേർത്തിരിക്കുന്നത്. കട്ട് പിടിക്കാതെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഒത്തിരി സമയം ഇളക്കേണ്ടതുണ്ട്. അടിയിൽ പിടിക്കാതെ ഒത്തിരി സമയം നന്നായി ഇളക്കി കൊടുത്ത് വേണം ഇത് റെഡിയാക്കാൻ. ഇപ്പം കട്ടയെല്ലാം ഉടനെ കിട്ടിയിട്ടുണ്ട്. കുറേ കൂടി സമയം ഇത് നന്നായി ഇളക്കി കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇത് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ശർക്കര വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ടേസ്റ്റ് കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുമ്പോഴാണ്. നമ്മുടെ ചക്കക്കുറുക്ക് കൂടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും